ഈ സാറാണേ, ഈ സാറാണേ, നമ്മള് ഫോൺ വന്നതിന്റെ സ്ഥിതി, വണ്ടിയിലിരുന്ന് വണ്ടി ഓടിക്കുമ്പോ ഫോണിൽ സംസാരിക്കുന്ന ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് മണക്കാട് ഗേൾസ് സ്കൂളിന്റെ ഫ്രണ്ടിൽ സൈഡില് വണ്ടി നിർത്തിക്കൊണ്ട് ഫോണിൽ സംസാരിച്ചതിന് അണ്ട് ഈ സാറ് വന്ന്, ഈ സാറ് വന്ന്, സാറിന്റെ പേര് നജീബ് എന്നാണ്. ഈ സാറ് വന്ന് നമ്മുടെ ഇന്ന് പെറ്റി 1000 രൂപ പെറ്റി ചോദിച്ചിരിക്കുകയാണ്. ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് വണ്ടി എടുക്കാതെ അവിടെ വച്ചേക്കുകയാണ്. ഈ സാറ് വന്ന് ആവശ്യമില്ലാതെ നമ്മുടെ കയ്യിൽ 1000 രൂപ പെറ്റി ചോദിക്കുകയാണ്. ഹെൽമെറ്റും എല്ലാം വേണ്ട. നമ്മള് പാർട്ടിയുടെ CPIM പൊടി വാങ്ങിച്ചിട്ട് വരുന്ന വഴിക്കാണ് ഈ സാറ് ഈ വേറെത്തരം നമ്മുടെ അടുത്ത് കാണി. നമ്മൾ പറഞ്ഞാണ് നമ്മൾ പൊടി വാങ്ങാൻ പോയാണ്, വണ്ടിയുടെ എല്ലാം കറക്റ്റ്. എന്നിട്ട് സാറ് പറഞ്ഞൊരു ന്യായീകരണം എന്ന് പറയുന്നത് ഇതിന്റെ നമ്പർ പ്ലേറ്റ് പ്ലാസ്റ്റിക് ആണ്, ഇത് ഫൈബറിനെയാണ്. എന്നിട്ട് വേറെ ഒരു ഇതെന്ന് പറയുന്നത് KL01BN താഴെ പറഞ്ഞു. ഇങ്ങനെയുള്ള വെറും അവഗണനീയമായിട്ടുള്ള ന്യായങ്ങളാണ് സാറ് നമ്മുടെ അടുത്ത് പറയുന്നത്. വേറെ എന്തോന്ന് പറഞ്ഞു എല്ലാത്തിന്റെയും ഒറിജിനൽ സാറിന് ഇപ്പൊ കിട്ടണോ? ഞാൻ വണ്ടിയെ ഓട്ടിച്ചിട്ടില്ല, ഫോൺ വന്നതിന് സ്ഥിതി മാത്രമാണ് ഇവിടെ ഉള്ളത്. ഈ സാറ് നമ്മുടെ അടുത്ത് വന്ന സമയം തൊട്ട് അനാവശ്യമായിട്ടുള്ള സംസാരമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വെറുതെ അനാവശ്യമായിട്ടുള്ള ചീത്ത വിളിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു നടപടി ഇല്ലാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകത്തില്ല. ആവശ്യമില്ലാത്ത ഒരുപാട് പ്രശ്നത്തിന്റെ പേരിലാണ് നമുക്കിതിന്. എന്തോ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്. എന്റെ അഡ്രസ് പ്രൂഫ് എല്ലാം എഴുതി വാങ്ങിച്ച അഡ്രസ് വണ്ടി ഓടി കഴിഞ്ഞാൽ പിടിക്കട്ടെ, അത് കുഴപ്പമില്ല. നമ്മള് ലൈസൻസ് ചോദിച്ച് ലൈസൻസ് കൊടുത്തിട്ട് ഇൻഷുറൻസിന്റെ പേപ്പർ പറയുന്നില്ല പുള്ളി. നമുക്ക് എല്ലാം വീട്ടിൽ വരുമ്പോ അറിഞ്ഞാൽ വീട്ടിൽ എഴുതി ഇവിടെ വെച്ച് നമ്മുടെ വണ്ടി നമ്പർ ഇൻഷുറൻസ് വേണമെന്ന് പറഞ്ഞ ഇൻഷുറൻസ് കൊടുത്തു, RC ബുക്ക് കൊടുക്കണം പറഞ്ഞ RC, ലൈസൻസ് കൊടുക്കണം പറഞ്ഞ ലൈസൻസ് കൊടുത്തു, എല്ലാം കൊടുത്തു. അപ്പൊ അയാൾ വിചാരിച്ചു ഒന്നിൽ പൊലീഷന്റെ പേപ്പർ കാണൂല, അല്ലെങ്കിൽ ഇൻഷുറൻസ് കാണൂല, എല്ലാം കൊടുത്തു. എല്ലാം പാർട്ടിക്ക് മാനങ്ങൾ പൊലീഷന്റെ പേപ്പർ തന്നിട്ടില്ല, കൊടുത്തിട്ടുണ്ട്. പൊലീഷിന്റെ പേപ്പർ തെറ്റി കാണിച്ചില്ലെങ്കിൽ ഹെൽമെറ്റ് വെക്കാതെ വന്നത് ഫൈനതാ, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഫൈനതാ, പൊലീഷന്റെ പേപ്പർ ഇല്ലെങ്കിൽ ഫൈനതാ, പൊലീഷന്റെ പേപ്പർ എന്തെങ്കിലും ഒന്നില്ലേ, ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഫൈനതാ. ഇത് വണ്ടി ഓട്ടിച്ചത് പോലില്ല, വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഒരു കോൾ വന്ന് ഫോൺ അറ്റൻഡ് ചെയ്തു, ഇത്രയേ ഉള്ളൂ. ഒരു ഒരു 10 മിനിറ്റായിട്ട് നിന്ന് സംസാരിച്ചോണ്ടിരിക്കുന്നു ഫോൺ ഇവിടെ. പൊല്യൂഷന്റെ പേപ്പർ, ഇൻഷുറൻസ്, RC ബുക്ക്, ടാക്സ് എല്ലാം അടക്കും. ഒരുപോലും പെൻഡിങ് ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് എന്തിനാണ് ഫൈൻ അടിച്ചത്? വണ്ടി ഓട്ടിച്ചില്ല, ഫോൺ വന്നപ്പോ ഇറങ്ങി ഇന്ന് ഫോൺ ചെയ്തോണ്ടിരുന്നു, ബാക്കിൽ കൊണ്ട് വണ്ടി ചവിട്ടിയിട്ട് നമ്മള് 100 രൂപ പോലും പെറ്റി അടക്കത്തില്ല, 100 രൂപ പോലും പെറ്റി അടക്കത്തില്ല, 100 രൂപ പോലും പെറ്റി അടക്കേണ്ട ഒരു തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല. പരാതി ഇല്ലെങ്കിൽ നമുക്ക് വേഗം പാർട്ടി ഓഫീസിലും നമുക്ക് വരാൻ പറ്റും, നമുക്ക് അതിനുള്ള സമയമില്ല.
രേഖാമൂലം നമുക്ക് എഴുതി തരണം സാറേ. നിങ്ങൾ ആദ്യം ക്യാൻസൽ ഇതിന്റെ പേര് അഡ്രസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇല്ല നമുക്ക് വിശ്വാസമില്ല, നമുക്ക് എടാ എല്ലാം ഉണ്ട്, പൊല്യൂഷൻ വരെ ഉണ്ട്, എല്ലാം ഉണ്ട്. ചേട്ടാ വണ്ടി ഓടിച്ചില്ലല്ലോ, ലൈസൻസ് വണ്ടി ഓടിച്ചില്ല. അതെന്താ ഞാൻ പറയുന്നത്, ഇപ്പൊ എല്ലാവരുടെയും ലൈസൻസിന്റെ ആവശ്യം അതെ സാറേ, അങ്ങ് വരാൻ പറ്റൂല, അങ്ങ് വരാൻ പറ്റൂല. അല്ല അണ്ണാ അവരെ ഞങ്ങളെ വണ്ടി ഓടിച്ചില്ലല്ലോ ചേട്ടാ, ഞങ്ങള് ഈ കൊടി വാങ്ങിച്ചിട്ട് അതിന്റെ ഈരയ്ക്ക് വേണ്ടി വേണം ഇപ്പൊ പിടിച്ചൊരു 10 മിനിറ്റ് നമ്മുടെ പയ്യൻ വരുന്നതെന്ന് വെയിറ്റ് ചെയ്തിരുന്നതാണ്. വണ്ടി എല്ലാ സാധനം ഉണ്ട്, അവരെ പിടിച്ചിട്ട് ഒരു പേപ്പർ എഴുതി കൊടുത്തിട്ടല്ല. സ്ഥിരം പരിപാടിയാണ്, കുപ്പം പേപ്പറും എല്ലാം കറണ്ടാണ്, എല്ലാം കറണ്ടാണ്. എക്സ്പ്ലോസീവ് ലൈസൻസ് ഇത് ഒന്ന് ക്രോസ് ചെയ്ത് വന്നേ ഇവര് വന്നപ്പോൾ ഞാൻ വണ്ടി ഇത് വണ്ടി ഗ്യാസ് വണ്ടി ഗ്യാസ് വണ്ടി എല്ലാം എത്താത് എക്സ്പ്ലോസീവ് ലൈസൻസ് എല്ലാം ഒന്നും എഴുതിയില്ല. ഇതെന്നാ ഹാജരാ കൊണ്ട് എനിക്ക് ഇൻഷുറൻസ് ഇല്ല, പിന്നെ ലൈസൻസ് ഇല്ല, എല്ലാ എൻ്റെ ഉണ്ട്, ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് എഴുതിയിരിക്കും. സാറേ എഴുതി കൊടുത്തേ സാറേ. എന്താണ് ചെയ്തിട്ട് സാറ് പറ ഇപ്പൊ പറ എന്താണ് ചെയ്തിട്ടുള്ളത്? ഞാൻ ഫോൺ ചെയ്യാൻ വേണ്ടിയാണ്. എന്താണ് പർപ്പസ് എന്താണ്? ഞാൻ ലൈസൻസ് ചെയ്യുന്നതിനുള്ള പർപ്പസ് എന്താണ്? പിന്നെ ഞങ്ങളെ കൂടി ഞങ്ങളെ 10,000 അടച്ചിട്ടുണ്ട്. ഞാൻ അടക്കി 10,000. ആ നിങ്ങളുടെ വീടിനൊന്നല്ല, ഇത് വേറെ ആരും ചെയ്യരുത്. ചുമ്മാ ഒതുക്കി വെച്ചിരുന്ന വണ്ടി നിങ്ങൾ ചുമ്മാ 10-15 മിനിറ്റ് കടക്കാരെന്ന് ചോദിച്ചാ പറഞ്ഞിട്ടുണ്ടാവും.
ഞങ്ങളെ 15 മിനിറ്റ് കൂടെ ഇവിടെ നിൽക്കാം. രണ്ടാമത്തെ കാര്യങ്ങളാണ്, രണ്ടാമത്തെ ഞങ്ങൾക്ക് ചിരിച്ചോണ്ടല്ല ഞങ്ങൾ എടുത്ത് പെരുമാറുക. സാർ തിരിച്ചുകൊണ്ടല്ല, ഇപ്പൊ ഇരിക്കുന്ന പോലെയല്ല സാർ പെരുമാറുക. അല്ല ഈ സാർ ഈ ഇരിക്കുന്ന പാൻ ആവശ്യമില്ലാതെയാണല്ലോ പെട്ടി അടച്ചു കൊടുത്തിരിക്കുന്നത്. എന്റെ പ്രതികരണ ശേഷി ഇല്ലാത്തതുകൊണ്ടാണ് സാർ അങ്ങനെ ചെയ്തത്. നിങ്ങളെ പിന്നെ ഞങ്ങളെ ക്യാൻസൽ ചെയ്തിട്ട് ഇനി തന്നെ.